എല്ലാവർക്കും മോളെ ഇഷ്ടമാ. അതുകൊണ്ട് ഈ മോളെ ഈ വീട്ടിന് ആവശ്യമാ. പ്രസാദ് സാറ് മനസ്സ് മാറ്റി. സീരിയലിൽ ഞാൻ തന്നെ നായിക. നന്ദണ്ണി ഞാൻ വന്ന് ഇഷ്ടപ്പെട്ടില്ലേ? നീ വന്നത് ഇപ്പോഴെന്നല്ല, ഇതിനു മുമ്പ് വന്നതും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്റെ താല്പര്യപ്രകാരമല്ല നീ ഇവിടെ വന്നിട്ടുള്ളത് ഒന്നും. അറിയാം, ഇനി എനിക്ക് വരണമെന്നൊന്നും ഇല്ലായിരുന്നു. പിന്നെ അഭിനയിക്കണമെന്നുള്ള എന്റെ മോഹം നടന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ തിരികെ വന്നത്. എന്നാ പിന്നെ ഇനിയും പൊയ്ക്കോ. കുഞ്ഞിനെ തന്നിട്ട് നിനക്ക് എവിടെയാണെന്ന് വെച്ചാ പോവാം. പോകുമ്പോ ഞാൻ കുഞ്ഞിനെ കൊണ്ടേ പോകത്തുള്ളൂ. ഞാൻ പ്രസവിച്ച കുഞ്ഞിനെ ഞാൻ വളർത്തിക്കോളാം. എന്താന്ന് മിണ്ടാത്ത? നീ കയറി വന്ന ഇതിനാണല്ലോ എന്റെ സ്വസ്ഥത കളയാൻ. ഞാൻ ആരുടെ സ്വസ്ഥതയൊന്നും കളയുന്നില്ല. എനിക്ക് അഭിനയിക്കണം, കാശുണ്ടാക്കണം, പ്രശസ്തി ആവണം. ഞാൻ പറഞ്ഞല്ലോ, ആ സംവിധായകൻ എന്നെ നായികയാക്കണമെന്ന് പറഞ്ഞ് വന്നപ്പോഴേ ഞാൻ ആദ്യം അയാളെ ഓടിച്ചു വിടുമായിരുന്നു. പിന്നെ സമ്മതിച്ചത് പ്രതിഫലം പറഞ്ഞപ്പോഴാ. വെറുതെ വീട്ടിനകത്തിരുന്ന കിട്ടുമോ ദിവസം 5000? നിങ്ങൾ 10-12 മണിവരെ മാടിനെ പോലെ പണിയെടുക്കുമല്ലോ, എന്നിട്ട് എന്താ കിട്ടുന്നേ? അതിൽ ഞാൻ തൃപ്തനാടി. എന്നാൽ എനിക്കൊരു തൃപ്തിയില്ല. അതുകൊണ്ട് എനിക്ക് സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. ഒരു ചുരിദാർ വാങ്ങിക്കണമെങ്കിൽ കൈ നീട്ടി ഓച്ചാനിക്കണം. നിന്റെ ആവശ്യം ചില്ലറയൊന്നും അല്ലല്ലോ. നിന്നെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് നല്ല ബാങ്ക് ബാലൻസ് ഉണ്ടായിരുന്ന ആളായിരുന്നു ഞാൻ. വിവാഹത്തോടെ എല്ലാം തലകീഴായി മറിഞ്ഞു. അതിലേക്കൊന്ന് സംസാരം പോണ്ട. പോയാലേ എനിക്ക് നിന്നെ തല്ലേണ്ടി വരും. എന്റെ ദേഹത്തും തൊട്ടു നോക്ക്. ഒരു നിമിഷം പിന്നെ ഞാൻ ഇവിടെ നിൽക്കില്ല. കുഞ്ഞിനെ കൊണ്ട് ഞാനൊരു പോക്ക് പോകും. അതിന് സംശയം ഒന്നും വേണ്ട. പിന്നെ കാണാം അച്ഛനിവിടെ ഇരുന്ന് മോങ്ങുന്നത്. ഭാര്യ സീരിയലിൽ അഭിനയിക്കാൻ പോയാ കുറച്ചു കഴിയുമ്പോ അവൾ അവളുടെ പാട്ടിന് പോകുമെന്ന് ഭർത്താവ്. നന്ദനും ഇങ്ങനെ താഴേക്ക് പോകരുതായിരുന്നു. ഉറച്ച ഒരു തീരുമാനം എടുത്താ അതിന്ന് മാറാൻ പാടില്ലായിരുന്നു. അവന്റെ മോള് തിരികെ എത്തിയില്ലെങ്കിൽ അച്ഛൻ കിടപ്പിലാവുമെന്ന് ഡോക്ടർ പോലും പറഞ്ഞു. അതുകൊണ്ടെന്താ, അവൾ ഇനി എല്ലാവരെയും ഇഞ്ചിഞ്ചായി കൊന്നോളും. എനിക്കേറെ പ്രിയപ്പെട്ടവരാ ടീച്ചറും ടീച്ചറിന്റെ ഫാമിലിയിലുള്ളവരും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കാർക്കും സങ്കടം ഉണ്ടാകരുതെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാ ഇതൊക്കെ കേൾക്കുമ്പോൾ സഹിക്കാൻ പറ്റാത്തത്. അവള് കുഞ്ഞിനെയും കൊണ്ട് പോയ അങ്ങ് പോട്ടേന്ന് കരുതണായിരുന്നു. എന്നിട്ട് അഭിനയിക്കാൻ പോട്ടെ, അവൾ അവളുടെ പാട്ടിന് പോട്ടെ. നന്ദന് വേറെ പെണ്ണ് കിട്ടില്ലേ? അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ലേ? നന്ദൻ പെട്ടെന്ന് വിവാഹത്തിന് സമ്മതിക്കില്ല. പിന്നെ അവന്റെ ഭാര്യാസ്ഥാനത്തേക്ക് ഒരാള് വരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ടീച്ചർ തന്നെ എങ്കിൽ അവളെ തിരികെ വിളിക്കാൻ ഞാൻ പറയില്ലായിരുന്നു. ഇവിടെ നന്ദൻ ഭാര്യയും കുഞ്ഞുമില്ലാതെ ജീവിക്കുന്നു. അതും അച്ഛനും അമ്മയ്ക്കും വേദനയാ. എന്തായാലും ശരി, അവൾ അരികിലുണ്ടെങ്കിൽ നിങ്ങൾക്കാർക്ക് സമാധാനം കിട്ടാൻ പോകുന്നില്ല. മലപ്പുറത്തേക്ക് പോയതിനു ശേഷം ഒരു വിവരമില്ലല്ലോ. എല്ലാരും സങ്കടത്തില്ല രോഹിണി. വാശി കാട്ടിയവരൊക്കെ താഴെ വന്നു. ഉമ്മുമ്മയ്ക്കും ബാപ്പയ്ക്കും ഒക്കെ ഇപ്പോ രഹന അരികിൽ വേണമെന്നുണ്ട്.
പിന്നെ എന്തിനായിരുന്നു ഇതൊക്കെ? ഉമ്മമ്മയും ബാപ്പയൊക്കെ ഒന്ന് മിണ്ടാൻ വേണ്ടി, സ്നേഹത്തോടൊരു വാക്ക് പറയാൻ വേണ്ടി കൊതിച്ചത് അവള്. അറിയാം, ഓളുപ്പ് എവിടെയുണ്ട്? മണർക്കാട് ജോലി കിട്ടി പോയതാ. നല്ല ജോലിയാ. വരികയാണെങ്കിൽ അവിടെ എല്ലാരും കാത്തിരിക്കാന്ന് പറയണം. എനിക്കറിയായിരുന്നു അവളെ അധിക നാൾ ആർക്കും അകറ്റി നിർത്താൻ പറ്റില്ല എന്ന്. അതാ ശരി. ഉമ്മ എപ്പോഴും ഓക്ക് വേണ്ടി വാദിച്ചിരുന്നു, എന്നാ അതാരും ചെവിക്കൊണ്ടില്ല. കഴിഞ്ഞ നോമ്പ് പെരുന്നാളൊക്കെ വന്നപ്പോഴാ ഓളില്ലാത്തിന്റെ വേദന എല്ലാരെ അലട്ടിയത്. നോമ്പ് കഴിഞ്ഞ ശേഷം ഓക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതിലായിരുന്നു ഉമ്മമ്മയുടെ സന്തോഷം. അതുകൊണ്ടാവണം ഇത്തവണ പെരുന്നാളിൻ്റെന്ന് ഉമ്മമ്മ ഒരുപാട് കരഞ്ഞു. കഴിയുമെങ്കിൽ അവളോടൊന്ന് വീട്ടിലേക്ക് വരാൻ പറയണം. അവളെ വിളിച്ചിട്ട് ഞാൻ വിളിക്കാം. ആ ആയിക്കോട്ടെ. ആ ഞാൻ അവാസിക്കാക്കി ചായ എടുക്കാം. ആ വേണ്ട, അടുത്ത ട്രെയിൻ അങ്ങ് പോകണം. ശരി എന്ന്, ഇറങ്ങട്ടെ. ശരി. രഹിനെ വിളിച്ചാലും അവൾ പെട്ടെന്നൊന്നും അങ്ങോട്ട് പോവില്ല. എങ്കിലും അവർക്കൊക്കെ അവളോടുള്ള ദേഷ്യം മാറിയല്ലോ. ഈ പെരുന്നാൾ അവളില്ലാതെ കടന്നുപോയി. അടുത്ത പെരുന്നാളിന് ഉറപ്പായും അവളവിടെ ഉണ്ടാവും. ഒരു നോമ്പ് സമയത്ത് ഞങ്ങൾ കുടുംബസമേതം മലപ്പുറത്ത് പോയി താമസിച്ചിരുന്നു. അന്ന് ഒരാഴ്ച ഞങ്ങളും നോമ്പ് പിടിച്ചു. ഈ നോമ്പ് മുറിക്കുന്ന സമയത്ത് ഉമ്മമ്മ ചില ഭക്ഷണം ഉണ്ടാക്കും. അതിന്റെ ടേസ്റ്റ് ഒന്നും ഇതുവരെ നാവിന്ന് പോയിട്ടില്ല. ടീച്ചർ എന്തായാലും അവളെ ഒന്ന് വിളിക്കാം. ഞാനും വീട്ടിൽ പോയിട്ടൊന്ന് വിളിക്കാം. ശരി ശരി എന്നാ. ശരി. നമ്മൾ ഓളെ കാണാൻ ആഗ്രഹിക്കുന്നു എന്നറിഞ്ഞ ഉറപ്പായിട്ടും അവക്ക് സന്തോഷമാവും, മടങ്ങി വരും. ഒന്നും പറയാൻ പറ്റൂലമ്മ. അന്നേരത്തെ ദേഷ്യത്തിന് പോയി ചത്തോളാനല്ലേ നമ്മൾ ഓളോട് പറഞ്ഞ്? അത് സ്നേഹക്കുറവുകൊണ്ടൊന്നും അല്ലല്ലോ മമ്മതേ. അത്രയും സ്നേഹിച്ച നമ്മുടെ കൊച്ചിന്റെ ജീവിതം ഇല്ലാണ്ടാവുമ്പോ പെട്ടെന്നത് താങ്ങാൻ ആർക്കും പറ്റൂല. അതുകൊണ്ടല്ലേ ഞമ്മൾ അറിയാണ്ട് ഓരോന്ന് പറഞ്ഞു പോയത്. അതും നേര. എന്തായിടാ മോനെ, ഓളെ കണ്ട? ഇല്ല, ഓക്ക് ഒരു ജോലി കിട്ടി മണർക്കാട്. അല്ല, ഓക്ക് പിടിച്ചേക്കാൻ ഒരു ജോലി ആയല്ല. അല്ല, ഈ ആരെയാ കണ്ട്? ഞാനവിടെ ചെല്ലുമ്പോ ലീന ടീച്ചർ മാത്രമല്ല, രോഹിണി ഉണ്ടായിരുന്നു. രോഹിണി മോള് കാഞ്ഞിരപ്പള്ളി നാട് എത്തിയോ? കാഞ്ഞിരപ്പള്ളിയിലോട്ട് മാറ്റം കിട്ടിയില്ല, അതുകൊണ്ട് പഴയ സ്കൂളിൽ തന്നെ ജോയിൻ ചെയ്തു. അപ്പോ ലീന ടീച്ചറിന്റെ പാണ് ഓള് താമസം? അല്ല, സ്വന്തം വീട്ടില. മറ്റവളുള്ള വീട്ടിൽ വീണ്ടും താമസം തുടങ്ങിയ. ആ കൊച്ചിന്റെ കാര്യം പറഞ്ഞിട്ട് ഒരു കഥയില്ല. നീ രോഹിണിയോടും ലീനയോടും കാര്യം പറഞ്ഞ? ഓരോടെല്ലാം പറഞ്ഞു. പിന്നെ രഹിനെ ഇത്രയും നാളും നമ്മൾ അന്വേഷിക്കാത്തതിന്റെ കലിയുണ്ടെന്ന്, അതിനെക്കൊണ്ട് ഓളിങ്ങോട്ട് വരാനുള്ള സാധ്യതയില്ലെന്നും അവര് പറഞ്ഞു. അങ്ങനെ പറയരുത് മോനെ, ദേഷ്യമൊക്കെ തീർന്നു, ഇനി ഓളെ ഞമ്മക്ക് കാണണം. നമ്മളെ ദേഷ്യം തീർന്നപ്പോ ഓളെ വാശി കൂടി എന്നല്ലേ ഓൻ പറഞ്ഞു? ആ വാശി മാറ്റാൻ ഒരു മാർഗവും ഇല്ലേടാ മക്കളെ. അഞ്ചു നേരം നിസ്കരിച്ചിട്ട് പടച്ചവനോട് പറഞ്ഞാലും ഓളെ വാശി മാറൂല. മാറത്തില്ലെങ്കി വേണ്ട, ഓടെ വാശിയും കൊണ്ട് അവിടെ ഇരുന്നോണ്ട്. എന്തിനാ ഉമ്മ ഉള്ളില് സങ്കടം മറച്ചു വെച്ചോണ്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിങ്ങളെ മനസ്സിൽ തീയാണെന്ന് എനക്കറിഞ്ഞൂടെ. ഇത്തവണ നോമ്പ് പിടിച്ച തന്നെ പെരുന്നാളിൽ ഓളും മടങ്ങി വരണമെന്നുള്ള പ്രാർത്ഥനയോടെ. സത്യ,
ഇനി ഇല്ലാന്ന് പറയുന്നില്ല. ഓക്ക് പനി വന്നപ്പോഴാ അജിന് പോവാന്ന് പോലും നമ്മൾ നേർന്നത്. ഈ വീടിന്റെ വെളിച്ചാ മോള്, അങ്ങനെയുള്ള മോളില്ലെങ്കിൽ വെളിച്ചം കെട്ട പോലെ പിന്നെ കൂരിരുട്ട. ഇനിയിപ്പോ പറഞ്ഞിട്ട് എന്താ കാര്യം? ഓളുടെ മനസ്സ് മടുപ്പിച്ചു കഴിഞ്ഞ് അങ്ങനെ ഒരു മോളില്ലാന്ന് മറ്റാരും പറയുന്നതിനേക്കാളും വേദനയാ ഓ കുമ്മമ്മയും ബാപ്പയും പറഞ്ഞത്. എന്തൊക്കെ പറഞ്ഞാലും ഓള് തിരിച്ചു വന്നാലേ നമ്മുടെ മനസ്സൊന്ന് തണുക്കും, ആയുസ് പോലും കൂടും. ഏതായാലും രോഹിണി മോളും ലീന ടീച്ചറും ഒക്കെ ഓളെ വിളിച്ച് കാര്യം പറയാതക്കൂല. എല്ലാം കേട്ടിട്ട് ഓളൊന്ന് മാറി ചിന്തിക്കട്ടെ. എന്നിട്ട് ഞാൻ തന്നെ പോയി വിളിച്ചോണ്ട് വരാളെ. എനിക്ക് കണ്ടു പറ്റും എന്റെ കുഞ്ഞിനെ. വിഷമിക്കാതെ വരും. വരുമ്മ. ഓനോടല്ലടി നമുക്ക് ദേഷ്യം, ഓനെ തെരഞ്ഞെടുത്ത് അന്നോടാ. തീർന്നില്ല എന്റെ ജീവിതം, അതിനെ കൊണ്ട് എവിടെങ്കിലും പോയി ചത്തോ. മലപ്പുറത്തേക്ക് മടങ്ങി പോകുമ്പോ മോള് മയ്യത്തായി എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. മോളെ കെട്ടിയോന് ലോകം മുഴുവൻ കെട്ടിയോൾമാരുള്ളത് കൊണ്ട് മൊയ് ചൊല്ലി എന്ന് പറയാൻ ഞമ്മക്ക് വയ്യ. പൊയ്ക്കോ. ഏതു നേരവും ഒരേ ആലോചനയാണല്ലോ. കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, കുടുംബത്തെ പറ്റി ഇതുവരേക്കും ഒന്നും പറഞ്ഞില്ലല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. മനോഹര, ഇവിടെ വരുന്നത് അവരവർക്ക് പറഞ്ഞിട്ടുള്ള പണി ചെയ്യാനാ, അല്ലാതെ മറ്റുള്ളവരുടെ കുടുംബകാരെ അന്വേഷിക്കാനല്ല. എന്നാലും ഇവിടെയുള്ള എല്ലാവർക്കും പരസ്പരം എല്ലാം അറിയാം. പിന്നെ രഹിനയാണെങ്കിൽ ഓരോന്ന് ചോദിക്കുമ്പോൾ ഒഴിഞ്ഞൊഴിഞ്ഞു മാറുന്നു. ഛേ, എടോ താൻ തന്നെ തിരി പോയിരിക്കും. ആരാ? രഹന ഒന്ന് കാണണം. ഒരു മിനിറ്റ്. രഹന ഒന്ന് വരണേ, ഒരു വിസിറ്റർ ഉണ്ട്. ഓക്കെ സർ, വെയിറ്റ് ചെയ്യൂ. നേരേട്ടാ വാ, ഇരിക്ക്. ഇവിടെ ശാന്തി തീരത്ത് നമ്മുടെ ഒരാളുണ്ട്. അറിയാം, തിരക്കൊക്കെ ഒഴിഞ്ഞിട്ട് വേണം മോളെ ഒന്ന് പോയി കാണാൻ. ജോസാറിന്റെ വീട് ഇവിടെ അടുത്താ. ഇവിടെ വന്നിട്ട് അങ്ങോട്ട് ചെല്ലാത്തതില് അമ്മച്ചിക്കും പരിഭവമുണ്ട്. എല്ലാം ഒന്ന് പഠിച്ചു വരുന്നതേ ഉള്ളൂ, അത് കഴിഞ്ഞിട്ട് വേണം പോവേണ്ടടുത്തൊക്കെ പോവാൻ. എല്ലാ മാസം ഞാനിവിടെ വരും. പിന്നെ ഗാന്ധാരി അമ്മയുടെ സ്ഥാപനത്തിൽ ജോലി കിട്ടിയത് രഹനയുടെ ഭാഗ്യമാ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാ അമ്മ പിന്നെ വിടൂല. വീട്ടിലുള്ളവരാരെങ്കിലും പിന്നെ കണ്ടോ? വീട്ടിലുള്ളവരാരെങ്കിലും പിന്നെ കണ്ടോ? അവരൊക്കെ ആർക്കും എന്നെ കാണണ്ടല്ലോ. രഹന വിഷമിക്കണ്ട, എല്ലാരും തിളക്കും. അവരൊക്കെ രഹനയെ കാണണമെന്ന് ആഗ്രഹിക്കും. അസുഖം വരുത്തി വെച്ച കൊച്ചുമോളാ ഞാൻ. കുടുംബത്തിന് മുഴുവൻ പേരുദോഷം ഉണ്ടാക്കി വെച്ചവളാ. ആ പക എന്നും അവരുടെയൊക്കെ മനസ്സിലുണ്ടാവും. ഇവിടെ ആരോടും ഞാനൊന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ആ വിഷയമൊക്കെ വിടാം. പിന്നെ ഈ സ്ഥലത്ത് താമസിക്കുമ്പോ ഒന്ന് സൂക്ഷിച്ചോണം. ഒരുത്തനെ പലരും കണ്ടെന്ന് പറഞ്ഞത് ഇവിടെ വച്ചാ. അവനെ പോലെ സാമ്യമുള്ള ആരെങ്കിലും കണ്ടു കാണും. അവൻ ഒരിക്കലും ജീവനോടെ ഉണ്ടാവില്ല. നരേട്ടാ, അവന്റെ ശരീരം കിട്ടാത്തോണ്ട് ഇപ്പോഴും എനിക്ക് സംശയ. കാലക്കേടിന് വന്നുകൂടിയ ഒരുത്തൻ ഒഴിഞ്ഞുപോയി. ഇനി ഇത്
ഞങ്ങളുടെയൊക്കെ പുതിയ ജീവിതം. ആ പുതിയ ജീവിതത്തിലേക്ക് ആരെങ്കിലും വിളിച്ചൂടെ? കൂട്ടിന് ആരെങ്കിലും കൊണ്ടുവന്നൂടെ? ഒരു ജോലി കിട്ടണമെന്ന് ആഗ്രഹിച്ചു, അത് കിട്ടി. ഇനിയും ഇതുമായിട്ട് മുന്നോട്ട് പോണം. പിന്നെ അങ്ങ് വയസ്സാകുമ്പോ എവിടെ കഴിയുമെന്നൊരു ആശങ്ക ഇപ്പൊ ഇല്ല. അടുത്ത് തന്നെ ശാന്തി തീരം ഉണ്ടല്ലോ. ഇനി കിട്ടുന്ന വരുമാനം അത്രയും അവിടെ കൊടുത്തിട്ട് അവിടെ അങ്ങ് കൂടും. അതുകൊണ്ട് ഭാവിയെ പറ്റി ഒരാകാംക്ഷയില്ല. അല്ല, അവിടെ എങ്ങനെയുണ്ട് കാര്യങ്ങൾ? ഒന്നും പറയണ്ട. എന്റെ പെങ്ങള് കുഞ്ഞിനെ മുൻനിർത്തി നന്ദന്റെയും വീട്ടുകാരുടെയൊക്കെ ജീവൻ എടുക്കുക. ഇടയ്ക്ക് വിളിച്ചപ്പോ രോഹിണിയേച്ചി പറഞ്ഞിരുന്നു എന്നെ സീരിയൽ അഭിനയിക്കാൻ പോണ കാര്യമൊക്കെ. പറഞ്ഞിട്ടൊരു കാര്യമില്ല. കരയാൻ വേണ്ടി വീണ്ടും ആളെ വീടിനകത്തോട്ട് വിളിച്ചു കയറ്റി. ഇനി അനുഭവിക്കട്ടെ. ഞാൻ ഇടയ്ക്ക് വരാം രഹന. സമയം കിട്ടുമ്പോ അങ്ങോട്ടും പോരെ. രഹനെങ്കിൽ പോകുന്നത് പിന്നെ ലീന ടീച്ചർ ആകെ നിരാശയില്ല. എന്നാ പിന്നെ. ചിക്കൻ നോക്കി പൊരിച്ചത് ആള് കുറവാ. അവസാനം അത് തന്നെ തീരുമാനിച്ചല്ലേ അണ്ണ? പെണ്ണും പിള്ളെ സീരിയൽ പറഞ്ഞയക്കാൻ തന്നെ തീരുമാനിച്ചല്ലേ? അയ്യോ, നിന്നെ പോലുള്ള എന്നവാ, പിന്നെ പറഞ്ഞു വിട്ടല്ലേ പറ്റൂ. അണ്ണൻ വിഷമിക്കണ്ട അണ്ണാ, അണ്ണൻ ആഗ്രഹിക്കുന്ന പോലെ അവളെല്ലാം കളഞ്ഞിട്ട് പൊയ്ക്കോളൂ. നന്ദ, തിരിച്ചു കേറി സീരിയൽ നടി. ഓ, അറിഞ്ഞു പോട്ട് കാന്ത. തൽക്കാലം അച്ഛൻ്റെ ആശ്വാസമായല്ലോ, അത് തന്നെ വലിയ കാര്യം. ആ പിന്നെ മണർകാട് പോയപ്പോ രഹനെ കണ്ടായിരുന്നു. ആള് വലിയ സന്തോഷത്തില്ലേ? എന്ന് വെച്ചാ ഗാന്ധാരി അമ്മേരെ ഇവിടെ ജോലി ചെയ്യാൻ പറ്റുന്നത് ഒരു പുണ്യം തന്നെയാ. മലപ്പുറത്തുകാരുമായിട്ട് ലോഹിതലായോ? ഇല്ലാന്നാ പറഞ്ഞത്. ഏതായാലും അവൾക്കൊരു ജോലി ശരിയായല്ലോ. ഓരോരുത്തരുടെ കാര്യം ഞാൻ ആലോചിക്കുക. രോഹിണി ചേച്ചി, ലീന ടീച്ചർ, രഹന, ഇവരൊക്കെ എത്ര നല്ല ക്യാരക്ടർ. എന്നിട്ടും അവർക്കൊക്കെ കിട്ടിയ ബന്ധം നോക്ക്. എന്നാ ഞാൻ നല്ലൊരു പെൺകുട്ടി ആഗ്രഹിച്ചു, എന്നിട്ട് എനിക്ക് കിട്ടിയതോ? എല്ലാം വിധിയാന്നാ. ചിലപ്പോ ഒരിക്കലും കരയേറാൻ പറ്റൂല. അങ്ങനെ തളച്ചുകളയും ചില നേരത്തെ ദൈവങ്ങള്. മോചിത മടങ്ങി വരുമ്പോ എന്നെ അകറ്റി നിർത്തുമെന്ന് ഞാൻ കരുതിയതാണോ? എന്നിട്ട് അകന്നു പോയില്ലേ? അതങ്ങനെ തന്നെയാ. നന്ദന്റെ മുന്നിൽ നല്ലൊരു ജീവിതമുണ്ട്. അതുകൊണ്ടാ നാ എനിക്ക് സീരിയൽ അഭിനയിക്കാൻ തോന്നിയത്. അവള് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാ അത്രയും നേരം എല്ലാവർക്കും സ്വസ്ഥത ഉണ്ടാവുമല്ലോ. ഞാനും അങ്ങനെ തന്നെ കരുതുന്ന. അവള് പോയി കഴിയുമ്പോ അച്ഛന് കുഞ്ഞിനെ നോക്കാം, പിന്നെ സോപ്പിട്ട് കഴിയോ കുളിച്ചോ എന്നൊക്കെ ചോദിക്കാൻ ആളില്ലല്ലോ. കുഞ്ഞുങ്ങളൊരു പ്രശ്നം തന്നെയാണത്. ഇപ്പൊ തന്നെ ശാന്തി തീരത്ത് പോയിട്ട് മടങ്ങിയപ്പോ വല്ലാത്തൊരു വേദനയാ. എന്റെ സ്വന്തം കുഞ്ഞല്ലാഞ്ഞിട്ട് കൂടി അതാ അവസ്ഥ. മോളെ കാണണമെന്ന് എപ്പോഴും തോന്നും. വേറെ ഒരു മാർഗമില്ലാഞ്ഞിട്ടാ, അല്ലെങ്കിൽ ഞാൻ കൂടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചേനെ. അതുകൊണ്ട് തൽക്കാലം നന്ദൻ്റെ അച്ഛൻ്റെ സങ്കടം തീരട്ടെ, അദ്ദേഹത്തിൻ്റെ ആരോഗ്യം നിലനിൽക്കട്ടെ. അതിനിടയിൽ അവളുടെ മുമ്പിലെ തലതാഴ്ത്തിയെങ്കിൽ അത് കാര്യമാക്കണ്ട. ചേട്ടന് മനസ്സിലായല്ലോ, ഇന്ന് വരെ ഒരു നായികയെ സെലക്ട് ചെയ്യാൻ പോയിട്ട് ഞാൻ തല്ലുകൊണ്ടിട്ടില്ല. ഇവിടെ അതും സംഭവിച്ചു. എന്ന് വെച്ചാൽ എൻ്റെ ദേവയാനിയെ പോലത്തെ പെൺകുട്ടിക്ക് അധികം സൗന്ദര്യമൊന്നുമില്ല, ഒരു ശാലീനത ഉണ്ട്. എന്തായാലും സീരിയൽ വിജയിക്കണം, എനിക്കത്രേ ഉള്ളൂ. ചേട്ടാ വന്ന. നോക്കിയെടുത്തതാ, കൂടുതൽ നോക്കണ്ട.
നമസ്കാരം സർ. ഞാൻ കുര്യച്ചൻ. എനിക്ക് സീരിയലൊന്നും അല്ല മെയിൻ. ഇത് പിന്നെ ഒരു ഹോബിയാ. ആ ചേട്ടാ, എന്റെ ദേവേനെ കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടോ? ആ ഓക്കെ. എന്നാ പിന്നെ അഡ്വാൻസ് കൊടുത്തു. പുതുമുഖല്ലേ, അതിന് ഞാൻ നല്ല പൈസ കൊടുക്കാന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയത്. പുതുതായി അഭിനയിക്കാൻ വരുന്നവർക്കൊന്നും സാധാരണ അഡ്വാൻസ് കൊടുക്കാറില്ല. പിന്നെ കൊച്ചിനെ എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. 10,000 രൂപയുണ്ട്. സംവിധായക, അപ്പോ നമ്മൾ തീരുമാനിച്ച പോലെ തന്നെ ചിങ്ങത്തിൽ ടെലികാസ്റ്റ്. സന്തോഷമായല്ലോ. സന്തോഷമായി. നമുക്കൊരു സെൽഫി എടുത്താലോ? അത് ഞങ്ങൾ മുമ്പ് എടുത്തു, ഇപ്പൊ വേണ്ട. ഞങ്ങൾ തമ്മിൽ എടുത്തില്ലല്ലോ. അത് വേണോ? വേണ്ടെന്നോളൂ. നല്ല ക്ലാരിറ്റി ഉണ്ട്. പുതിയതാ? താങ്ക് യു. ഓക്കെ സർ, എന്നാ ഞാൻ പോയിക്കോട്ടെ. ഓ ആയിക്കോട്ടെ. ഓക്കെ, ബൈ. ബൈ. എന്താ ഇത്ര സന്തോഷിക്ക? കൊള്ളാവടോ തന്റെ സെലക്ഷൻ. ഷൂട്ടിങ്ങിന്റെ അന്ന് മുതൽ ഇയാളായിട്ട് അടിപിടി ആയിരിക്കും. നടക്കട്ടു. നിനക്ക് തട്ടുകടക്കാരൻ ഭർത്താവ് ഒരു അപമാനമാണെങ്കിൽ നീ എന്നെ അങ്ങ് ഒഴിയ. വിശ്വനാഥൻ സാർ കുഞ്ഞരികില് വേണമെന്ന് വാശി പിടിക്കുന്നിടത്തോളം കാലം അവൾ അവിടെ തന്നെ ഉണ്ടാവും. ഇനി എന്തെങ്കിലും പറഞ്ഞാ ആരുടെ മുഖമൊന്നും ഞാൻ ഓർക്കത്തില്ല. ഇപ്പൊ തീർന്നേ.